കായംകുളത്ത് 15-കാരനെ കാണാതായതായി പരാതി. കായംകുളം പുതുപ്പള്ളി സ്വദേശി ചിന്മയാനന്ദിനെയാണ് കാണാതായത്. സംഭവത്തിൽ കായംകുളം പോലീസിൽ മാതാപിതാക്കൾ പരാതി നൽകി. വഴക്ക് പറഞ്ഞതിനെ തുടർന്ന് മകൻ വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോയതായിട്ടാണ് മാതാവ് പറയുന്നത്. വ്യാഴാഴ്ച വൈകുന്നേരം 5 മണിയോടെയാണ് സംഭവം. ഇന്നലെ അവൻ്റെ അച്ഛൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് അവൻ 5000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്തിരുന്നു. കുറച്ച് ദിവസം മുന്നായിരുന്നു പർച്ചേസ് ചെയ്തത്. ഇന്നലെ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് എടുത്തപ്പോൾ കിട്ടിയത്. മുന്നേ ഇതുപോലെ 2 പ്രാവശ്യം പർച്ചേസ് ചെയ്തിരുന്നു 5000 വെച്ച്. അന്നേരം ഞാൻ ബാൻ ചെയ്ത് വിട്ടു, വഴക്ക് പറഞ്ഞ് ചെയ്യരുതെന്ന്. ഇന്നലെ അത് വീട്ടിൽ ചെയ്തപ്പോൾ ഞാൻ വഴക്ക് പറഞ്ഞു, 2 അടിയും കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞ് ചായയൊക്കെ ഇട്ട് കൊടുത്ത് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് സൈക്കിളിൻ്റെ പഞ്ചർ ഒട്ടിക്കാന്ന് പറഞ്ഞാൽ എന്നോട് 5:15 ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. 6:30 ആയിട്ടും കണ്ടില്ല. അപ്പോൾ പിന്നെ എല്ലാവരും അറിയിച്ച് അന്വേഷിച്ചു. 10 മണി വരെ അന്വേഷിച്ചു, കാണാനില്ല. റെയിൽവേ സ്റ്റേഷനിൽ 10 മണിയായപ്പോൾ പോയപ്പോൾ അവിടെ സൈക്കിൾ ഇരിക്കുന്ന എൻ്റെ കൊച്ചിൻ്റെ. ഇന്നലെ തന്നെ പരാതി കൊടുത്തു. 10 മണിക്ക് തന്നെ FIR ഇന്നലെ തന്നെ ശരിയാക്കി. അതേസമയം വീട്ടുകാർ നടത്തിയ തെരച്ചിലിൽ കുട്ടിയുടെ സൈക്കിൾ കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി.